നമസ്കാരം. എല്ലാ ദിവസവും ഒന്ന് എഴുതുന്നു. കോവിഡ് ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് എല്ലാവരും വീട്ടിൽ സുഖമായിരിക്കുന്നു എന്ന് കരുതട്ടെ. റിഗ്രഷൻ അനാലിസിസ് എന്ന രണ്ടാമത്തെ ചാപ്റ്ററാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ചെയ്യുന്നത്. വൈവേരി ഡാറ്റ എന്ന് പറയുമ്പോൾ രണ്ട് വേരിയബിളുകൾ, എക്സ് വൈ എന്ന രണ്ട് വേരിയബിൾസ് എടുക്കും. അതുകൊണ്ട് തന്നെ രണ്ട് വേരിയബിൾ ഉള്ള സ്ഥിതിക്ക് രണ്ട് ഇക്വേഷൻസ് ഉണ്ടാവും. എക്സിന് ബേസ് ചെയ്തിട്ടുള്ള ഇക്വേഷൻ ഉണ്ടാവും, വൈ ബേസ് ചെയ്തിട്ടുള്ള ഇക്വേഷൻ ഉണ്ടാവും. റിഗ്രഷൻ ഇക്വേഷൻ ഓഫ് വൈ ഓൺ എക്സ് എന്നുള്ളതിന്റെ ഇക്വേഷൻ വൈ മൈനസ് വൈ ബാർ ഈക്വൽ ടു ബി വൈ എക്സ് ഇൻറ്റു എക്സ് മൈനസ് എക്സ് ബാർ എന്നാണ്. ഇവിടെ വൈ എക്സ് എന്ന് പറയുന്നത് വേരിയബിൾസ് ആണ്. വൈ ബാറും എക്സ് ബാറും എന്നുള്ളതോ കോൺസ്റ്റന്റ് ആണ്. പിന്നെ വരുന്നത് വേറൊരു ടേം നിങ്ങൾ അതിൽ പുതിയതായിട്ട് കാണുന്നത് ബി വൈ എക്സ് എന്നുള്ളതാണ്. ആ ബി വൈ എക്സിന് പറയുന്ന പേരാണ് റിഗ്രഷൻ കോഎഫിഷ്യന്റ് ഓഫ് വൈ ഓൺ എക്സ്. രണ്ടാമത്തെ ഇക്വേഷനാണ് റിഗ്രഷൻ ഇക്വേഷൻ ഓഫ് എക്സ് ഓൺ വൈ. എക്സ് ഓൺ വൈ ഇക്വേഷൻ എക്സ് മൈനസ് എക്സ് ബാർ ഈക്വൽ ടു ബി എക്സ് വൈ ഇൻറ്റു വൈ മൈനസ് വൈ ബാർ എന്നതാണ്. ഇവിടെ ബി എക്സ് വൈ എന്ന ടേമിനെ റിഗ്രഷൻ കോഎഫിഷ്യന്റ് ഓഫ് എക്സ് ഓൺ വൈ എന്നാണ് പറയുന്നത്. നേരത്തെ വൈ ഓൺ എക്സ് എന്നത് ബി വൈ എക്സ് ആയിരുന്നു. ബി വൈ എക്സിനെ റിഗ്രഷൻ കോഎഫിഷ്യന്റ് ഓഫ് വൈ ഓൺ എക്സ് എന്നാണ് പറയുന്നത്. ഇനി ഈ കോഎഫിഷ്യൻസ് ഏതൊക്കെയാണ്? ബി വൈ എക്സും ബി എക്സ് വൈ. ആ രണ്ട് കോഎഫിഷ്യൻസിന്റെയും എന്താണ് ഇക്വേഷൻ എന്നാണ്, ഇത് എങ്ങനെ കിട്ടി, എങ്ങനെയാണ് ഇക്വേഷൻ രൂപപ്പെട്ടത് എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നാം ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നില്ല. അതൊക്കെ നിങ്ങൾ ഹയർ ക്ലാസ്സിൽ പഠിക്കും. ബി വൈ എക്സ് എന്ന് പറയുന്നത് കൊവേരിയൻസ് ഓഫ് എക്സ് വൈ ഡിവൈഡഡ് ബൈ വേരിയൻസ് ഓഫ് എക്സ്. ഇതിൽ കൊവേരിയൻസ് കൊറലേഷനിൽ പഠിച്ചിട്ടുണ്ട്, കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുണ്ട്. വേരിയൻസും കഴിഞ്ഞ വർഷവും കൊറലേഷനിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അതേപോലെ ബി എക്സ് വൈ എന്ന് പറയുന്നത് കൊവേരിയൻസ് ഓഫ് എക്സ് വൈ ഡിവൈഡഡ് ബൈ വേരിയൻസ് ഓഫ് വൈ. ഇവിടെ കൊറലേഷന്റെ വാല്യൂ നമ്മൾ പരിഗണിക്കുന്നില്ല. കൊറലേഷന്റെ വാല്യൂ പരിഗണിക്കുമ്പോൾ ആർ ഈക്വൽ ടു എന്താണ് ഫോർമുല? കൊവേരിയൻസ് ഓഫ് എക്സ് വൈ ഡിവൈഡഡ് ബൈ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് എക്സ് ഇൻടു സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് വൈ. അങ്ങനെയാണെങ്കിൽ കൊവേരിയൻസ് ഓഫ് എക്സ് വൈ എന്തായിരിക്കും? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ആർ സിഗ്മ എക്സ് ഇൻടു സിഗ്മ വൈ എന്ന് ലഭിക്കും. ഈ വാല്യൂ നമുക്ക് നേരത്തെ പറഞ്ഞ ബി വൈ എക്സിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ബി വൈ എക്സിന് വേറൊരു തരത്തിലുള്ള ഇക്വേഷൻ നമുക്ക് ലഭിക്കുന്നു, അല്ലെങ്കിൽ വേറൊരു തരത്തിലുള്ള ഒരു ഫോർമുല നമുക്ക് ലഭിക്കും. എങ്ങനെയാണ്? ബി വൈ എക്സ് ഈക്വൽ ടു ആ വാല്യൂസ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, ആർ സിഗ്മ എക്സ് സിഗ്മ വൈ ഡിവൈഡഡ് ബൈ വേരിയൻസ് ഓഫ് എക്സ്. വേരിയൻസ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷന്റെ സ്ക്വയർ, സിഗ്മ സ്ക്വയർ എക്സ്. ഓൺ സിംപ്ലിഫിക്കേഷൻ വാട്ട് ഇസ് ദ റിസൾട്ട്? ബി വൈ എക്സ് ഈക്വൽ ടു ആർ ഇൻറ്റു സിഗ്മ വൈ ബൈ സിഗ്മ എക്സ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പറയാൻ പറ്റും എന്തായിരിക്കും ബി എക്സ് വൈ. കൂടുതൽ ചിന്തിക്കണ്ട, എക്സും വൈയും മാറി വരുമ്പോൾ എന്തായിരിക്കും? ബി എക്സ് വൈ ഈക്വൽ ടു ആർ സിഗ്മ എക്സ് ഡിവൈഡഡ് ബൈ സിഗ്മ വൈ. അപ്പൊ നമുക്ക് മൂന്ന് തരത്തിലുള്ള ഇക്വേഷൻസ്, രണ്ടോ മൂന്നോ തരത്തിലുള്ള വിവിധ ഭാഗങ്ങൾ, ഒരേ സാധനത്തിന്റെ പല ഭാഗങ്ങളിൽ നമുക്ക് കാണാമെന്ന് പറയുന്നത് പോലെ ബി എക്സ് വൈക്കും ബി വൈ എക്സിനും പല രീതിയിലുള്ള ഫോമിൽ ഒരേ ഇക്വേഷൻസ് കിട്ടും. ഇനി നിങ്ങൾ വേറെ രീതിയിൽ പഠിച്ചിട്ടുണ്ട്, സിഗ്മ എക്സ് കണ്ടു, സിഗ്മ വൈ കണ്ടു, അതിന്റെയൊക്കെ കോറിലേഷനൊക്കെ ഫോർമുല പഠിക്കുമ്പോൾ എക്കണോമിക്സിലും കഴിഞ്ഞ കൊല്ലമൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, സിംപ്ലിഫൈഡ് ആയിട്ട് ഡയറക്റ്റ് കണ്ടുപിടിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ബി എക്സ് വൈ എങ്ങനെ എഴുതാം? അതാണ് നമ്മൾ അടുത്തായിട്ട് പറയുന്നത്. എൻ ഇൻറ്റു സിഗ്മ എക്സ് വൈ മൈനസ് സിഗ്മ എക്സ് ഇൻറ്റു സിഗ്മ വൈ ഡിവൈഡ് ബൈ എൻ സിഗ്മ വൈ സ്ക്വയർ മൈനസ് സിഗ്മ വൈ ഹോൾ സ്ക്വയർ. ഇതേപോലെ സ്വന്തമായിട്ട് നിങ്ങൾക്ക് എഴുതാം ബി വൈ എക്സിന്റെ ഫോർമുല. എന്തായിരിക്കും? എൻ സിഗ്മ എക്സ് വൈ മൈനസ് സിഗ്മ എക്സ് സിഗ്മ വൈ ഡിവൈഡഡ് ബൈ എൻ സിഗ്മ എക്സ് സ്ക്വയർ മൈനസ് സിഗ്മ എക്സ് ഹോൾ സ്ക്വയർ. ഏത് സമയത്ത് ഏത് ഉപയോഗിക്കണം എന്നുള്ളത് ചോദ്യം നോക്കി, നമ്മുടെ ഡാറ്റയുടെ റിലവൻസ് നോക്കി, ഡാറ്റയിൽ തന്നിട്ടുള്ള ഇൻഫർമേഷൻ നോക്കിയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ഓക്കെ, റിഗ്രഷൻ ഇക്വേഷൻസ് ബന്ധപ്പെട്ട പ്രോബ്ലംസ് ചെയ്യുന്നത് എങ്ങനെയാണ് നോക്കാം. എക്സ് വാല്യൂസ് ഏതൊക്കെയാണ്? 4, 6, 5, 9, 10, 7, 2. വൈ വാല്യൂസ് 2, 5, 3, 7, 7, 3, 1. ഈ ഡാറ്റയുടെ രണ്ട് ഇക്വേഷൻസുമാണ് നാം ഇവിടെ കണ്ടുപിടിക്കാൻ പോകും. കഴിഞ്ഞ ചാപ്റ്ററിൽ നിങ്ങൾ കോറിലേഷന്റെ വാല്യൂസ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ് ടേബിൾ ഫോം ചെയ്തിരിക്കുന്നത്,
അതേപോലെ ഒരു ടേബിൾ പ്രിപ്പയർ ചെയ്യുന്നു. എങ്ങനെ? ഫസ്റ്റ് കോളത്തില് എക്സ് വാല്യൂസ്, വൈ വാല്യൂസ്, എക്സ് വൈ വാല്യൂസ്, എക്സ് സ്ക്വയർ, വൈ സ്ക്വയർ, ഇത്തരത്തിലുള്ള വാല്യൂസ് കണ്ടുപിടിക്കുന്നതിന് ഏറ്റവും എളുപ്പമായിട്ടുള്ളതാണ് ഈ ടേബിൾ. ഈ തന്നിട്ടുള്ള എക്സിന്റെയും വൈയുടെയും വിലകൾ കൊടുത്ത് എക്സ് വൈയും എക്സ് സ്ക്വയറും വൈ സ്ക്വയറും ആ ടേബിളിൽ തന്നിരിക്കുന്ന പ്രകാരം കണ്ടുപിടിച്ചിരിക്കുന്നത് പോലെ തന്നെ നമ്മൾ കണ്ടുപിടിക്കുക. എക്സ് സ്ക്വയർ കാണണം, വൈ സ്ക്വയർ കാണണം, എക്സ് വൈ കാണണം. ഓരോന്നിന്റെയും സം അടിയിൽ കൊടുത്തിട്ടുണ്ട്. സിഗ്മ എക്സ് ഈക്വൽ ടു 43, സിഗ്മ വൈ 28, സിഗ്മ എക്സ് വൈ 209, സിഗ്മ എക്സ് സ്ക്വയർ 311, സിഗ്മ വൈ സ്ക്വയർ 146. ഇത്രയും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫോർമുലയിൽ ആവശ്യമായിട്ടുള്ള വിലകൾ കണ്ടുപിടിക്കുന്നതിനുള്ള കാര്യങ്ങൾ അതിൽ നിന്നും എടുത്തെഴുതാൻ പറ്റും. ഏതൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത്? അതിനെ ആദ്യം ഇക്വേഷൻസ് നമുക്ക് എഴുതി നോക്കണം. വൈ മൈനസ് വൈ ബാർ ഈക്വൽ ടു ബി വൈ എക്സ് ഇൻറ്റു എക്സ് മൈനസ് എക്സ് ബാർ എന്നുള്ളത്, എക്സ് മൈനസ് എക്സ് ബാർ ഈക്വൽ ടു ബി എക്സ് വൈ ഇൻറ്റു വൈ മൈനസ് വൈ ബാർ. ഇതിന് വേണ്ടുന്ന എക്സ് ബാർ, വൈ ബാർ, ബി വൈ എക്സ്, ബി എക്സ് വൈ, ഇതെല്ലാമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ട വില. അപ്പൊ എക്സ് ബാർ, എക്സ് ബാർ എന്താണ്? സിഗ്മ എക്സ് ബൈ എൻ ഈക്വൽ ടു 43/7 6.14. സിഗ്മ എക്സ് വൈ ബൈ എൻ മൈനസ് എക്സ് ബാർ ഇൻറ്റു വൈ ബാർ, ദാറ്റ് ഈസ് 209/7 മൈനസ് 6.14 ഇൻറ്റു 4 ഓൺ സിംപ്ലിഫിക്കേഷൻ 5.3. സിമിലർലി വേരിയൻസ് ഓഫ് എക്സ് ഈക്വൽ ടു സിഗ്മ എക്സ് സ്ക്വയർ ബൈ എൻ മൈനസ് സിഗ്മ എക്സ് ബൈ എൻ ഫോർ സ്ക്വയർ, സിംപ്ലിഫൈ ചെയ്ത് വരുമ്പോൾ 6.73 എന്ന് കിട്ടും. അപ്പൊ ഈ രണ്ട് വാല്യൂസും കിട്ടിക്കഴിഞ്ഞാൽ റിഗ്രഷൻ ഇക്വേഷൻ ഓഫ് വൈ ഓൺ എക്സ് ചെയ്യാൻ സാധിക്കും. അതിന്റെ ഇക്വേഷന്റെ രൂപം എന്താണ്? വൈ മൈനസ് വൈ ബാർ ഈക്വൽ ടു ബി വൈ എക്സ് ഇൻറ്റു എക്സ് മൈനസ് എക്സ് ബാർ. ഈ വിലകൾ നമ്മൾ ഇക്വേഷനിൽ ആരോപിക്കുമ്പോൾ വൈ മൈനസ് 4 = 0.79 × x − 6.14, that is we are substituting the values in the equation, regression equation of y on x. And simplify, in a simplification, y minus 4 equal to 0.79 × 6.14. അതായത് വേരിയബിൾസ് ഒരു ഭാഗത്ത് നിർത്തുന്നു, കോൺസ്റ്റൻസ് അല്ല മറ്റൊരു ഭാഗത്ത്. അങ്ങനെയാണെങ്കിൽ വൈ ഈക്വൽ ടു വൈ ഇസ് എ വേരിയബിൾ, ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നിർത്തി ബാക്കിയുള്ള നമ്മൾ കൊണ്ടുപോകുമ്പോൾ 0.79 × −4.85 + 4. ഈ സിംപ്ലിഫൈ ചെയ്താൽ എന്താണ് കിട്ടുക? വൈ ഈക്വൽ ടു 0.79 × −0.85. ഇപ്പോ കിട്ടിയിരിക്കുന്ന ഇക്വേഷനാണ് റിഗ്രഷൻ ഇക്വേഷൻ ഓഫ് വൈ ഓൺ എക്സ്. ഇതിന് വളരെ വ്യക്തമാണ്, വൈ എന്ന് പറയുന്ന വേരിയബിൾ ഒരു ഡിപ്പെൻഡന്റ് വേരിയബിൾ ആണ്. ഏതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു? എക്സിനെ. അപ്പൊ എക്സിന് പല വിലകൾ കൊടുക്കുമ്പോൾ വൈക്കും അതിനനുസരിച്ചിട്ടുള്ള വിലകൾ ലഭിക്കും. അപ്പോ ഈ എക്സിന്റെ കൂടെ ഒരു വാല്യൂ ഉണ്ടല്ലോ 0.79, അതിന്റെ പേരെന്താണ്? അതിനെയാണ് റിഗ്രഷൻ കോഎഫിഷ്യന്റ് ഓഫ് വൈ ഓൺ എക്സ് എന്ന് പറയുന്നത്. ഇവിടെ എക്സിന്റെ കൂടെ നിൽക്കുന്ന കോൺസ്റ്റന്റിന്റെ പേരാണ് റിഗ്രഷൻ കോഎഫിഷ്യന്റ് ഓഫ് വൈ ഓൺ എക്സ്. വൈ ഈക്വൽ ടു എന്ന് എഴുതുമ്പോഴാണ് വൈ ഓൺ എക്സ്. അതുപോലെ ഇതേപോലെ എക്സിന് പകരം വൈ എന്നുള്ളത് മാറ്റങ്ങൾ വരുത്തി ഇതേ രീതിയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത ഇക്വേഷൻ എക്സ് ഓൺ വൈ കണ്ടുപിടിക്കാം. എങ്ങനെയാണ് നോക്കാം. വേരിയൻസ് ഓഫ് വൈ ഈക്വൽ ടു സിഗ്മ വൈ by n minus sigma y by n whole square. Simplify it in about 4.86 and it bxy equal to covariance xy by variance of y. I'll simplify it in about 1.09. In equation and then x minus x bar equal to bxy into y minus y bar. And the contributions will be x bar, y bar, bxy and the variable ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും എക്സ് ഈക്വൽ ടു എന്ന് പറഞ്ഞ്
1.091 + 1.78 എന്നുള്ള ഇക്വേഷൻ കിട്ടും. അപ്പൊ രണ്ടാമത്തെ ഇക്വേഷൻ എക്സ് ഈക്വൽ ടു 1.09y + 1.78 എന്നുള്ള ഇക്വേഷനെയാണ് റിഗ്രഷൻ ഇക്വേഷൻ ഓഫ് എക്സ് ഓൺ വൈ എന്ന് പറയുന്നത്. ഇവിടെ ബി എക്സ് വൈ അതായത് റിഗ്രഷൻ കോഎഫിഷ്യന്റ് ഓഫ് എക്സ് ഓൺ വൈ എന്നുള്ളത് 1.09 ആണ്. ഇത്രയുമാണ് ഈ പ്രോബ്ലത്തിന്റെ ആൻസർ. എക്സ് ഓൺ വൈ കണ്ടുപിടിച്ചു, വൈ ഓൺ എക്സ് കണ്ടുപിടിച്ചു. ഓക്കെ, ഇനി അടുത്ത ഒരു പ്രോബ്ലം എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. പ്രോബ്ലം കൺസിഡർ ദ ഫോളോയിങ് ഡാറ്റ. Age of cars 2, 4, 6, 8. Maintenance cost in thousands 10, 20, 25, 30. Obtain the regression equations for cost related to age. Also estimate the maintenance cost for a 10-year-old car. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് x എന്നോ y എന്നോ വേരിയബിൾസ് ചോദ്യത്തിൽ നേരിട്ട് തന്നിട്ടില്ല. നാം നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് വേരിയബിൾസ് ഡിഫൈൻ ചെയ്യുകയാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ എക്സ് റെപ്രസെന്റ് ഏജ് ഓഫ് കാർസ്, വൈ റെപ്രസെന്റ് മെയിന്റനൻസ് കോസ്റ്റ് എന്ന് നമ്മൾ എടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഏത് ഇക്വേഷൻ ആണ് നമുക്ക് വേണ്ടത്? റിഗ്രഷൻ ഇക്വേഷൻ ഓഫ് വൈ ഓൺ എക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ കണ്ടുപിടിച്ചെങ്കിൽ മാത്രമേ എക്സിന്റെ വില സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ അതിന് ആനുപാതികമായിട്ടുള്ള വൈയുടെ വില കാണാൻ പറ്റുകയുള്ളൂ. X bar equal to 5, Y bar equal to 21.25, BYX equal to 3.25 എന്ന് ലഭിക്കും. ചെയ്ത് നോക്കേണ്ടതാണ്, നമുക്ക് മുമ്പ് അറിയാം, അതുപോലെ ചെയ്ത് നോക്കാം. അങ്ങനെയാകുമ്പോൾ റിഗ്രഷൻ ഇക്വേഷന്റെ ഇക്വേഷൻ കിട്ടുന്നത് Y equal to 3.25X + 5 എന്നാണ്. ഇവിടെ എക്സിന്റെ വില 10 എന്ന് കൊടുക്കുമ്പോൾ എത്ര കിട്ടും? ഓൺ സിംപ്ലിഫിക്കേഷൻ വാല്യൂ ഈസ് 37.5. പിന്നെ ക്വസ്റ്റ്യനിൽ മെയിൻ്റനൻസ് കോസ്റ്റ് ഇൻ തൗസൻഡ്സിലാണ് തന്നിട്ടുള്ളത്, അതുകൊണ്ട് അതിന് 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. അപ്പൊ കിട്ടി 37,500 rupees എന്ന് കിട്ടും. ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് പ്രെഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു വാല്യൂ കിട്ടും. ഇനി നമുക്ക് വേറൊരു പ്രോബ്ലം ചെയ്ത് നോക്കാം. കൺസിഡർ ദ ഫോളോയിങ് ഡാറ്റ. സെയിൽസ് തൗസൻഡ്സിലാണ് നൽകിയിട്ടുള്ളത്, പർച്ചേസ് തൗസൻഡ്സിലാണ്. വാല്യൂസ് 4, 6, 5, 9, 10, 7, 2. പർച്ചേസിന്റെ വാല്യൂസ് 2, 5, 3, 7, 7, 3, 1. ഫ്രം ദ റിഗ്രഷൻ ഇക്വേഷൻ വി ഹാവ് ടു ഫൈൻഡ് ദ എമൗണ്ട് ഓഫ് സെയിൽസ് ഫോർ പർച്ചേസ് ഓഫ് ₹9,000. ഇതാണ് ചോദിച്ചിരിക്കുന്നത്. ലെറ്റ് എക്സ് റെപ്രസെന്റ് ദ സെയിൽസ് ആൻഡ് വൈ റെപ്രസെന്റ് ദ പർച്ചേസ്. ഇത് നമ്മുടെ സൗകര്യത്തിൽ നമ്മൾ എടുക്കുന്നതാണ്. അതിനുശേഷം ഇക്വേഷൻസ് ഏതാണ് കണ്ടുപിടിക്കേണ്ടത്? നമുക്ക് ആവശ്യം എമൗണ്ട് ഓഫ് സെയിൽസ് ഫോർ എ പർച്ചേസ് ഓഫ് 9,000 എന്നാണ് കാണുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇക്വേഷൻ കണ്ടുപിടിക്കേണ്ട ഏതാണ്? എക്സ് ഈക്വൽ ടു എന്ന് പറഞ്ഞുള്ള ഇക്വേഷൻ ആണ് ഫോം ചെയ്യേണ്ടത്. ദാറ്റ് ഈസ് റിഗ്രഷൻ ഇക്വേഷൻ ഓഫ് എക്സ് ഓൺ വൈ ആണ് നാം കണ്ടുപിടിക്കേണ്ടത്. ഇക്വേഷൻ അറിയാം, എക്സ് മൈനസ് എക്സ് ബാർ ഈക്വൽ ടു ബി എക്സ് വൈ ഇൻറ്റു വൈ മൈനസ് വൈ ബാർ. ഇതിൽ എക്സ് ബാറിന്റെയും വൈ ബാറിന്റെയും ബി എക്സ് വൈയുടെയും വിലകൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതിനു ശേഷം സിംപ്ലിഫൈ ചെയ്യുക. അപ്പൊ എന്ത് കിട്ടും? എക്സ് ഈക്വൽ ടു 1.08y + 1.82 എന്ന് കിട്ടും. നമുക്ക് കാണുന്നത് പർച്ചേസിന്റെ വാല്യൂ 9 ആകുമ്പോൾ എത്രയാണ് എക്സിന്റെ വില എന്നാണ് കാണുന്നത്. അതിന് എന്ത് ചെയ്താൽ മതി? പുട്ട് വൈ ഈക്വൽ ടു 9 ഇൻ ദ ഇക്വേഷൻ ആൻഡ് സിംപ്ലിഫൈ. ദെൻ എക്സ് ഈക്വൽ ടു 9.72 + 1.82 = 11.54 എന്ന് സിംപ്ലിഫിക്കേഷൻ ചെയ്തു കഴിഞ്ഞാൽ കിട്ടും. അതായത് എമൗണ്ട് ഓഫ് സെയിൽസ് ഫോർ എ പർച്ചേസ് ഓഫ് ₹9,000 ഈസ് 11.54 thousand. അത് മൾട്ടിപ്ലൈ ചെയ്യാം 1000 കൊണ്ട്. അപ്പോ 11,540 എന്ന് കിട്ടും. ഇതുവരെ നാം പഠിച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ട് ചില അസൈൻമെന്റുകളാണ് ഇനി നിങ്ങൾക്ക് തരുന്നത്. ഈ അസൈൻമെന്റുകൾ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തുകൊണ്ട് ഈ ക്ലാസ്സുമായി ഡിസ്കസ് ചെയ്ത കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്തു നോക്കുക. അസൈൻമെന്റ് 1, ദ ഫോളോയിങ് ഡാറ്റ റിലേറ്റ് ടു ദ എക്സ്പീരിയൻസ് ഓഫ് മെഷീൻ ഓപ്പറേറ്റേഴ്സ് ആൻഡ് ദർ പെർഫോമൻസ് റേറ്റ്സ്. ഓപ്പറേറ്റർ എക്സ്പീരിയൻസ് എക്സ്
performance ratings. Why? Estimate the performance if an operator has 7 years of experience. ഇവിടെ രണ്ട് ഇക്വേഷൻസ് നമുക്ക് കണ്ടുപിടിക്കാം. റിക്കർഷൻ ഇക്വേഷൻ ഓഫ് എക്സ് ഓൺ വൈ യും വൈ ഓൺ എക്സും കണ്ടുപിടിക്കാൻ ചോദിച്ചിട്ടുണ്ട്. അതിനുശേഷം ഏറ്റവും അനുയോജ്യമായ ഇക്വേഷൻ ഏതാണെന്ന് നോക്കി വാല്യൂ പ്രെഡിക്ട് ചെയ്യേണ്ടതാണ്, ആലോചിച്ച് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ അസൈൻമെന്റ്, ഫോളോയിങ് ഡാറ്റ റിലേറ്റ് ടു ദ ഏജ് ഓഫ് ഡ്രൈവേഴ്സ് ആൻഡ് ദ നമ്പർ ഓഫ് മോട്ടോർ ആക്സിഡന്റ്സ് ഒക്കേർഡ് ഇൻ എ ലൊക്കാലിറ്റി ഡ്യൂറിംഗ് ദ ലാസ്റ്റ് 6 months. Using the technique of regression, calculate the number of accidents created. മുമ്പ് പറഞ്ഞതുപോലെ ഇവിടെയും രണ്ട് ഇക്വേഷൻസ് കണ്ടുപിടിക്കുക. അതിൽ ഏത് ഇക്വേഷനാണ് നമുക്ക് ആവശ്യമുള്ളത് പ്രെഡിക്ട് ചെയ്യാൻ എന്നുള്ളത് ആലോചിച്ച് അത് ഉപയോഗിച്ച് പ്രെഡിക്ഷനും കൂടി നടത്തുക. ഇനി നമുക്ക് മൂന്നാമത്തെ അസൈൻമെന്റ് നോക്കാം. അനാലിസിസ് ഓൺ ദ സ്കോർ ഓഫ് 20 students ഇൻ തിയറി എക്സ് and practical paper Y. In statistics, gives the following information. Statistics, mean, standard deviation. There is a table on the table. Theory, bracket X, mean 40, standard deviation 5.7. Practical, bracket Y, mean 35, standard deviation 2.5. The correlation coefficient between the marks in two papers is R equal to 0.62. Estimate the score of a student in theory whose practical score is 39. ഇപ്പോൾ തന്നിരിക്കുന്ന ഈ മൂന്ന് പ്രോബ്ലംസും നിങ്ങൾ ചെയ്തു നോക്കി നിങ്ങളുടെ സ്റ്റാറ്റിസ്റ്റിക്സ് ടീച്ചറുമായി ഡിസ്കസ് ചെയ്ത് ഉത്തരങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അടുത്ത സെക്ഷൻ പ്രോപ്പർട്ടീസ് ഓഫ് റിഗ്രഷൻ കോഎഫിഷ്യന്റ് ആണ്. BYS and BXY. BYS എന്ന് പറയുന്നത് റിഗ്രഷൻ കോഎഫിഷ്യന്റ് ഓഫ് വൈ ഓൺ എക്സ്. എന്താണ് BYS ഫോർമുല? BYS ഈക്വൽ ടു കോവേരിയൻസ് എക്സ് വൈ ഡിവൈഡഡ് ബൈ വേരിയൻസ് ഓഫ് എക്സ്. BXY ഈക്വൽ ടു കോവേരിയൻസ് ഓഫ് എക്സ് വൈ ഡിവൈഡഡ് ബൈ വേരിയൻസ് ഓഫ് വൈ. ഇനി ഇതില് BXY-യുടെയും BYX-ന്റെയും സൈൻ എങ്ങനെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്? ഇതിന്റെ ഫോർമുല നോക്കൂ. ബി വൈ എക്സ് എന്ന് പറയുന്നത് ബി എക്സ് വൈ രണ്ടിന്റെ ഫോർമുല നോക്കൂ. മുകളിൽ കൊവേരിയൻസ് എക്സ് വൈ ആണ്, രണ്ടിന്റെയും ഡിനോമിനേറ്റർ വരുന്നതോ ഒരു സ്ക്വയർ ടൈം ആണ്, വേരിയൻസ് ആണ്. അപ്പൊ ഡിനോമിനേറ്റർ എപ്പോഴും എന്താണ്? സ്ക്വയർ ആണ്. അപ്പൊ മുകളിലുള്ള കൊവേരിയൻസ് എക്സ് വൈ ആണ് ബി എക്സ് വൈയുടെയും ബി വൈ എക്സിന്റെയും സൈൻ തീരുമാനിക്കുന്നത്. ഇഫ് കൊവേരിയൻസ് എക്സ് വൈ ഈസ് പോസിറ്റീവ്, ബി വൈ എക്സ് ഈസ് പോസിറ്റീവ് ആൻഡ് ബി എക്സ് വൈ ഈസ് ഓൾസോ പോസിറ്റീവ്. സിമിലർലി if covariance xy is negative, both the regression coefficient byxy and byx is also negative. അതായത് sign of regression coefficient are same. രണ്ട് റിഗ്രഷൻ കോഫിഷ്യന്റെയും സൈൻ എപ്പോഴും ഒരുപോലെയായിരിക്കും. ഒന്നിൽ രണ്ടും പോസിറ്റീവ് ആയിരിക്കും അല്ലെങ്കിൽ രണ്ടും നെഗറ്റീവ് ആയിരിക്കും. ഇതാണ് ഒന്നാമത്തെ സവിശേഷത. അടുത്തതായി BYX എന്ന് പറയുന്നതിന്റെ റിലേഷൻ കോറിലേഷൻ ടേംസ് എങ്ങനെ പറയാം? BYX equal to R into sigma y by sigma x. BXY ആണെങ്കിലോ R into sigma x by sigma y. അങ്ങനെയാണെങ്കിൽ BYX into BXY കാണുമ്പോഴെന്ത് വരും? ഇതിലെ സിഗ്മ എക്സ് സിഗ്മ വൈ ടേം ഇല്ലാതാകും, ക്യാൻസൽ ചെയ്ത് പോവുകയും പ്രോഡക്റ്റ് ആർ സ്ക്വയർ ആയി മാറുകയും ചെയ്യും. അതായത് പ്രോഡക്റ്റ് ഓഫ് റിഗ്രഷൻ കോഫിഷ്യന്റ് equal to R square എന്ന് കിട്ടും. That is, BYX into BXY equal to R square എന്ന് ലഭിക്കുന്നു. അപ്പോൾ R square ആണ്. അപ്പോൾ R ന്റെ വാല്യൂ കിട്ടാൻ എന്ത് ചെയ്യണം? ഇതിന്റെ സ്ക്വയർ റൂട്ട് എടുക്കണം. സ്ക്വയർ റൂട്ട് എടുക്കുമ്പോൾ എന്താ വരിക? R equal to plus or minus root of BYX into BXY. അപ്പോൾ plus or minus വളരെ ഇമ്പോർട്ടന്റ് ആണ്. R എന്ന് പറയുന്നത് കോറിലേഷൻ. കോറിലേഷന്റെ പ്ലസ് സൈനും മൈനസ് സൈനും വളരെ പ്രാധാന്യമുണ്ട്. അപ്പൊ ആർ ഈക്വൽ ടു പ്ലസ് ആണോ മൈനസ് ആണോ എന്ന് നമുക്ക് തീരുമാനിക്കണം. രണ്ടിന്റെയും പ്രൊഡക്റ്റ് കണ്ട് സ്ക്വയർ റൂട്ട് എടുക്കുന്നു. അതിനൊരു പേര് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. എന്താണത്? ജോമെട്രിക് മീൻ. അതായത് കോറിലേഷൻ കോഫിഷ്യന്റ് ഈസ് ദ ജോമെട്രിക് മീൻ ഓഫ്
regression coefficients. Product of regression coefficient BYS into BXY equal to R square. R ന്റെ വാല്യൂ മൈനസ് ഒന്നിനും പ്ലസ് ഒന്നിനും ഇടയിലാണ്. അതുകൊണ്ട് ആർ സ്ക്വയറിന്റെ വാല്യൂ എപ്പോഴെന്തായിരിക്കും? ആർ സ്ക്വയർ ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൺ. അതായത് ബി വൈ എക്സ് ഇൻറ്റു ബി എക്സ് വൈ ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൺ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് റിഗ്രഷൻ കോഎഫിഷ്യന്റും തമ്മിലുള്ള ഗുണനഫലം ഒന്നിനേക്കാൾ കുറവാണ് അല്ലെങ്കിൽ ഒന്നാവും മാക്സിമം. അതിന്റെ അർത്ഥം എന്താണ്? ഒരു റിഗ്രഷൻ കോഎഫിഷ്യന്റ് ഒന്നിനേക്കാൾ കൂടുതലായാൽ മറ്റേത് തീർച്ചയായും ഒന്നിനേക്കാൾ കുറവായിരിക്കും. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടത്, കോറിലേഷൻ കോഎഫിഷ്യന്റ് ആണെങ്കിൽ ആർ എക്സ് വൈ കണ്ടാൽ ആർ വൈ എക്സ് കണ്ടാലും ഒരുപോലെയാണ്. പക്ഷെ ഇവിടെയോ ബി എക്സ് വൈ നോട്ട് ഈക്വൽ ടു ബി വൈ എക്സ് ഇൻ ജനറൽ. ഇനി ഈ പറയുന്ന പ്രോപ്പർട്ടികളെല്ലാം നമുക്കൊന്ന് മൊത്തത്തിൽ ഒരുമിച്ച് സംഗ്രഹിച്ച് പറഞ്ഞു നോക്കാം. ദ സൈൻസ് ഓഫ് ബോത്ത് റിഗ്രഷൻ കോഎഫിഷ്യന്റ്സ് ആർ സെയിം, ദാറ്റ് ഈസ് റിഗ്രഷൻ കോഎഫിഷ്യന്റ്സ് ആർ ഐദർ ബോത്ത് പോസിറ്റീവ് ഓർ ബോത്ത് നെഗറ്റീവ്. The product of both regression coefficients should be below 1. That is, BYX into BXY less than or equal to 1. If BYX greater than 1, then BXY should be less than 1. If BXY greater than 1, then BYX should be less than 1. And coefficient of correlation is the geometric mean of regression coefficients, that is, R equal to plus or minus root of BYX into BXY and BYX not equal to BXY in general. ഇനി നമുക്ക് റിഗ്രഷൻ കോഎഫിഷ്യന്റ്സിന്റെ പ്രോപ്പർട്ടീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോബ്ലംസ് എങ്ങനെയാണ് പരിശോധിക്കുന്നത്. ഒന്ന്, കാൽക്കുലേറ്റ് ദ കോറിലേഷൻ കോഎഫിഷ്യന്റ് ഇഫ് BYX equal to minus 0.23 and BXY equal to minus 0.75. കോറിലേഷൻ കോഎഫിഷ്യന്റിന്റെ ഫോർമുല റിഗ്രഷൻ കോഎഫിഷ്യന്റ് ഉപയോഗിച്ചിട്ട് പ്രോപ്പർട്ടീസിൽ നിന്ന് നമ്മൾ പഠിച്ചത് ആർ ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് ബി വൈ എക്സ് ഇൻറ്റു ബി എക്സ് വൈ എന്നാണ്. അങ്ങനെയാകുമ്പോൾ ഇവിടെ ബി എക്സ് വൈ എന്ന് പറയുന്നത് മൈനസ് 0.75, ബി വൈ എക്സ് എന്ന് പറയുന്നത് മൈനസ് 0.23. രണ്ടിന്റെയും പ്രൊഡക്റ്റ് കണ്ടു, സ്ക്വയർ റൂട്ട് എടുക്കുമ്പോൾ 4.153 എന്ന് കിട്ടുന്നു. ഇനി ഇതിന്റെ സൈൻ എന്താണ്? രണ്ട് റിഗ്രഷൻ കോഎഫിഷ്യന്റും ഒരേ സൈൻ ആയിരിക്കും, അതേ സൈൻ തന്നെയായിരിക്കും കോറിലേഷൻ കോഎഫിഷ്യന്റിനും കൊടുക്കേണ്ടത്. അപ്പൊ ഇവിടെ ഏതായിരിക്കും സൈൻ? രണ്ടിന്റെയും സൈൻ നെഗറ്റീവ് ആയതുകൊണ്ട് ആറിന്റെ വാല്യൂ മൈനസ് 4.153 എന്നാണ്. ഇനി രണ്ടാമത്തെ പ്രോബ്ലത്തേക്ക് പോകാം. റിഗ്രഷൻ കോഎഫിഷ്യന്റ് ഓഫ് എക്സ് ഓൺ വൈ ആൻഡ് റിഗ്രഷൻ കോഎഫിഷ്യന്റ് ഓഫ് വൈ ഓൺ എക്സ് ആർ ഗിവൺ ബൈ 0.28 and 1.08 respectively. Find Carl-Pearson's coefficient of correlation. നേരത്തെ ചെയ്ത അതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ആകെയുള്ള വ്യത്യാസം ഇവിടെ രണ്ട് റിഗ്രഷൻ കോഎഫിഷ്യന്റിന്റെയും സൈൻ പോസിറ്റീവ് ആണ്. അതുകൊണ്ട് ഉത്തരം ആർ ഈക്വൽ ടു 0.5499 എന്ന് കിട്ടും. ഇനി മൂന്നാമത്തെ, ഇൻ ദ സ്റ്റഡി ഓഫ് റിഗ്രഷൻ ലൈൻസ് റിഗ്രഷൻ കോഎഫിഷ്യന്റ്സ് ഓഫ് വൈ ഓൺ എക്സ് ഈസ് 0.75. കോറിലേഷൻ കോഎഫിഷ്യന്റ് ബിറ്റ്വീൻ എക്സ് ആൻഡ് വൈ ഈസ് 0.5. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് വൈ ഈക്വൽ ടു 4. ഫൈൻഡ് ദ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് എക്സ്. ഇതും ബി വൈ എക്സിന്റെ ഫോർമുല ആർ ഈക്വൽ ടു സിഗ്മ വൈ ബൈ സിഗ്മ എക്സ് എന്നുള്ള ഫോർമുലയോ അല്ലെങ്കിൽ BXY equal to R into sigma x by sigma y എന്നുള്ള ഫോർമുലയോ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. തന്നിട്ടുള്ള ചോദ്യം പാലിച്ചു നോക്കിയാൽ അത് ബി വൈ എക്സ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ബി വൈ എക്സ് ഈക്വൽ ടു 0.75, R ഈക്വൽ ടു 0.5, സിഗ്മ വൈ ഈക്വൽ ടു 4. ഇത്രയും വാല്യൂസാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ബി വൈ എക്സ് ഈക്വൽ ടു ആർ ഇൻറ്റു സിഗ്മ വൈ ബൈ സിഗ്മ എക്സ് എന്നുള്ള ഫോർമുല. ഇതിൽ ആകെ ഒരു വാല്യൂ അറിയപ്പെടാത്തത്, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് എക്സ്. സിംപ്ലിഫൈ ചെയ്ത് വരുമ്പോൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് ആൻസർ എന്ത് വരും? 2.67. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ ഇന്ന് പഠിച്ചത് റിഗ്രഷൻ ഇക്വേഷൻസിനെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമാണ്. അതിനുശേഷം പ്രോപ്പർട്ടീസ് ഓഫ് റിഗ്രഷൻ കോഎഫിഷ്യന്റ്സ്. ഇതിനെ തുടർന്നുള്ള ധാരാളം ചോദ്യങ്ങൾ പഴയ ചോദ്യ പേപ്പറിൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുമുണ്ട്. അവയെല്ലാം നന്നായി നിങ്ങൾ ചെയ്തു നോക്കണം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ
നിങ്ങളുടെ സ്റ്റാറ്റിക്സ് ടീച്ചറുമായി ബന്ധപ്പെട്ട് എല്ലാ സംശയങ്ങളും കൃത്യമായി സ്ഥിരീകരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. തുടർന്ന് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. നന്ദി.